ഹലോ ഗൈസ്, വെൽക്കം ടു അക്കൂസ് കിച്ചൻ. ഇന്നിവിടെ നല്ല മഴയും തണുത്ത കാലാവസ്ഥയുമാണ്. ഈ മഴയത്ത് നല്ല ചൂടുള്ള പഴംപൊരിയും കട്ടൻ ചായയും ഉണ്ടാക്കിയാലോ? ഒരു ബൗളിൽ 1 കപ്പ് മൈദ, ഒരു നുള്ളു മഞ്ഞൾ, ആവശ്യത്തിന് ഉപ്പിട്ട് എല്ലാം നല്ലപോലെ മിക്സ് ചെയ്യാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു തിക്ക് ബാറ്റർ ഉണ്ടാക്കുക. ഏത്തപ്പഴം തൊലി മാറ്റി നീളത്തിൽ മുറിക്കുക. പാനിൽ എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. എണ്ണ ചൂടായതിനു ശേഷം മുറിച്ച് വെച്ച ഏത്തപ്പഴം ബാറ്ററിൽ മുക്കി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം. ചൂടുള്ള പഴംപൊരി റെഡിയായി. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ. ബൈ ഗൈസ്.